നമസ്കാരം. ഇന്ന് ടോൾ പ്ലാസയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കുറേ ദിവസമായി ടോൾ പ്ലാസ ഇങ്ങനെ വിടാതെ പിന്തുടരുകയാണ്. പക്ഷേ ഇന്നത്തത് ഒരു വ്യാജനെക്കുറിച്ചാണ്. പല വ്യാജന്മാരെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. ടോൾ പ്ലാസയ്ക്കും വ്യാജനുണ്ടോ? അതിനെക്കുറിച്ചറിയാം. ഗുജറാത്തിലാണ് സംഭവം. അഹമ്മദാബാദ് മാണ്ഡവി നാഷണൽ ഹൈവേ 8A മോർബി ജില്ലയിലെ വാഗ്നേർ പട്ടണത്തിനടുത്ത് വക്കാസിയിലാണ് ഇത്തരത്തിലൊരു വ്യാജ ടോൾ പ്ലാസ പ്രവർത്തിച്ചിരുന്നത്. അടഞ്ഞുകിടന്ന ഒരു ഫാക്ടറിയുടെ സ്ഥലമാണ് ഇതിനുപയോഗിച്ചത്. ഇവിടെ അനധികൃത ടോൾ പ്ലാസയ്ക്ക് പുറമെ ദേശീയപാതയ്ക്ക് സമാന്തരമായി ഒരു റോഡും പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വർഗാസിയിലെ ഔദ്യോഗിക ടോൾ പ്ലാസ വഴി കടന്നു പോകേണ്ട വാഹനങ്ങളെ ഇതുവഴി തിരിച്ചുവിട്ടാണ് ഇത്തരത്തിലൊരു കൊള്ള നടത്തിയത്. 1.5 വർഷം ഇങ്ങനെ വ്യാജ ടോൾ പ്ലാസ പ്രവർത്തിച്ചു. 75 കോടി തട്ടിയെടുത്തെന്നാണ് പ്രാഥമിക നിഗമനം. ഔദ്യോഗിക ടോൾ പ്ലാസയിൽ 110 മുതൽ 600 രൂപ വരെ ഈടാക്കിയപ്പോൾ വ്യാജൻ 20 മുതൽ 200 വരെയാണ് വാങ്ങിയിരുന്നത്. ഇതും പല ഉപഭോക്താക്കൾക്കും ഇതുവഴി പോകാൻ ഒരു പ്രചോദനമായി. ഇതിൽ വിശ്വസിക്കാൻ പ്രയാസമായ ഒരു കാര്യം, ഇതുവഴി ഈ കാലയളവിൽ ധാരാളം സർക്കാർ വാഹനങ്ങളും പോലീസുമൊക്കെ കടന്നു പോയിരുന്നു എന്നുള്ളതാണ്. ഔദ്യോഗിക ടോൾ പ്ലാസയിലെ ജീവനക്കാർക്ക് ഈയൊരു തട്ടിപ്പിനെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഇവർ ഇതിനെക്കുറിച്ച് വളരെ മുന്നേ തന്നെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു എന്നും, അതല്ല അവരുടെ ഉന്നത ബന്ധം ഭയന്ന് പരാതി നൽകിയിരുന്നില്ല എന്നും രണ്ട് വാദമുണ്ട്. ഏതായാലും ഈ വ്യാജന് പ്രാദേശികവാസികളുടെ സഹായം ലഭിച്ചിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനടുത്തു തന്നെ വ്യാജ സർക്കാർ ഓഫീസ് പ്രവർത്തിപ്പിച്ച് കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഒരു വാർത്ത പുറത്തുവന്ന് മാസങ്ങൾക്ക് പിന്നാലെയാണ് ഈ വ്യാജ ടോൾ പ്ലാസയും വാർത്തയാവുന്നത്. ഈ വാർത്ത മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഉടായിപ്പാണെന്ന് തോന്നുന്നവർ ഗൂഗിളിൽ ഫേക്ക് ടോൾ പ്ലാസ എന്ന് സെർച്ച് ചെയ്ത് ബോധ്യപ്പെടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.